നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു കിടിലൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ഒരു 2-3 ആഴ്ചയായിട്ട് നമ്മുടെ പേജിനകത്ത് വീഡിയോസും കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. വേറൊന്നുമല്ല, നമ്മുടെ പള്ളിയിൽ പെരുന്നാളൊക്കെ അതിൻ്റെ പേരിൽ ഞാൻ പ്രസിദ്ധീതിയായിട്ട് നിൽക്കിയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കടലിലൊന്നും പോകാൻ പറ്റാൻ. അപ്പോൾ ഇപ്പോൾ നല്ല അടിപൊളി ഒരു ചെമ്മിപ്പണിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നേക്കണം. അപ്പോൾ വീഡിയോ എല്ലാവരും മാക്സിമം കാണാൻ നോക്കാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകട്ടെ. അങ്ങനെ സമയം ഏകദേശം ഒരു 4:45-5 മണിയായപ്പോഴേക്കും ഞങ്ങൾ കടവിൽ നിന്ന് കെട്ടഴിച്ച്. അപ്പോൾ വലപ്പണിയുള്ളത് നമ്മുടെ ചേട്ടന്മാരിരുന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് അധികം ദൂരമൊന്നും ഓടൂല. നമ്മൾ ചെമ്മിപ്പണി അതിൻ്റെ വലിയ കരകണ്ട് വലിക്കണ പണി അതിൻ്റെ വലിയ കുറച്ച് ഓട്ടം ഉണ്ടാവുള്ളൂ. അപ്പോൾ വലിയ ബോട്ടുകൾ ഈ പറഞ്ഞ പോലെ ചരക്കൊക്കെ കൊടുത്ത് ഓരോന്നോരോന്നായിട്ട് പോകുന്നുണ്ട്. നമ്മുടെ ഹാർബറിൻ്റെ ആ ഒരു സീനാണ്ട് ഈ കാണണം. എല്ലാ ബോട്ടും ചരക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. തൊട്ടു ബാക്കിൽ തന്നെ നമ്മുടെ വള്ളക്കാരുടെ ആ ഒരു മിന്നാമിന്നി ലൈറ്റൊക്കെ ഇങ്ങനെ മിന്നി കത്തുന്നുണ്ട്. അങ്ങനെ പോയി നോക്കിക്കഴിഞ്ഞപ്പോൾ മുമ്പിൽ കൂടെ ചെറിയൊരു കുഞ്ഞൻ ചെമ്മിപ്പണി ബോട്ട് പോകണം. ഈ ബോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം പേരുണ്ടാവുമല്ലോ. ഈ ബോട്ടിൽ 3-4 പേരൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൽ വീൽ ഹൗസും കാര്യങ്ങളൊന്നും ഇല്ലടാ. പഴയ ബോട്ടാണ്. പണ്ടത്തെ ആളുകൾ പണിയെടുത്തിരുന്ന ഇങ്ങനത്തെ ചെറിയ ബോട്ടുകളിലാണ്ട്. ഇപ്പോഴാണ് വലിയ ബോട്ടുകളൊക്കെ വന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ സ്ഥലത്തെത്തി. നേരെ ആദ്യത്തെ പോലെ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് നേരെ കടലിലേക്ക് അങ്ങോട്ടിട്ട്. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഈ പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ദൂരമൊന്നും ഓടിപ്പോകില്ല. ഉൾക്കടലിലേക്കൊന്നും പോകില്ല. നമ്മൾ ഈ കര കണ്ട് തന്നെ ആയിരിക്കും ഈ ഒരു പണിയെടുക്കുന്നത്. കാരണം ഈ ചെമ്മീൻ എന്ന് പറഞ്ഞാൽ കൂടുതലും ഈ പറഞ്ഞ കരയിനോട് ചേർന്നായിരിക്കും ചെമ്മീൻ ഉണ്ടാവുന്നത്. പല ടൈപ്പ് ഉണ്ട് ചെമ്മീൻ. കരിക്കാടി ചെമ്മീനുണ്ട്, കഴുന്തൻ ചെമ്മീനുണ്ട്, പൂവാലൻ ചെമ്മീനുണ്ട്. അങ്ങനെ പല ടൈപ്പിൽ പല പേരിലുണ്ട്. തക്കാളി ചെമ്മീൻ, അങ്ങനെ നമ്മൾ കേൾക്കാത്ത പേര് വരെ ഉണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും നമ്മുടെ വലയും കാര്യങ്ങളെല്ലാം ഇറക്കിയിട്ടുണ്ട്. പിന്നെ ഈ ബോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻട്രൽ ഗാലോസാണ്. നമ്മുടെ ബോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡ് ഗാലോസാണ്. അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോയിൽ പറഞ്ഞുതരാട്ടെ. അങ്ങനെ സമയം ഏകദേശം ഒരു 6 മണിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ രാവിലത്തെ ചായ അങ്ങോട്ട് അടുപ്പത്തേക്ക് വെച്ച്. അങ്ങനെ രാവിലെ തന്നെ ചായ അടുപ്പത്ത് വെച്ച്. അതേസമയം ആദ്യത്തെ വലിട്ട് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും പോയി പല്ലൊക്കെ തേച്ച് നല്ല കുട്ടപ്പന്മാരായിട്ട് വന്നിട്ട് നേരെ ചൂട് ചായ പിന്നെ നമ്മുടെ പലഹാരം എന്താണുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിക്കും. അപ്പോൾ നമ്മുടെ സ്രാങ്ക് കണ്ടത് രാജപ്പൻ ചേട്ടനാണ് സ്രാങ്ക് നമ്മുടെ ബോട്ടിൽ. അങ്ങനെ നമ്മുടെ ചേട്ടൻ എല്ലാവർക്കും ചായ എത്തുന്ന രീതിയിൽ ഇങ്ങോട്ട് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ബോട്ടിനകത്തും നമുക്ക് ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കുള്ളൂ. രാവിലെ ചായയും അതുപോലെ തന്നെ ബേക്കറി ഐറ്റംസും സാധനങ്ങളൊക്കെ ഉണ്ടാവും എല്ലാ ബോട്ടിനകത്തും. അപ്പോൾ നമ്മുടെ ബോട്ടിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ സീറ്റ് പൊറോട്ട ഉണ്ട്, ബണ്ണുണ്ട്, അതുപോലെ വേറെന്തോ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതേസമയം നമ്മുടെ സ്രാങ്ക് വയർലെസ്സിൽ ഓരോ തിരിവുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയുണ്ട്. ബോട്ടിലെ GPS ആണ് ഈ കാണുന്നത്. ഇതിനകത്ത് നോർത്ത് ഈസ്റ്റാണ് NE എന്നും പറഞ്ഞിട്ട് കാണിച്ചാണ്. പിന്നെ ആ നമ്പറുകൾ നമ്മൾ നിൽക്കണ ഒരു പൊസിഷൻ അത് പലർക്കും മനസ്സിലാവാൻ ചാൻസ് ഇല്ല. പിന്നെ ഇതിനകത്ത് സ്പീഡ് കാണിക്കും, അതുപോലെ ഡേറ്റ്, പിന്നെ ടൈം, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഇതിനകത്ത് കാണിക്കും. ഇത് മെയിനായിട്ടുള്ളൊരു സംഭവം ഉണ്ട് നമുക്ക് റൂട്ട് നോക്കാനായിട്ടുള്ളൂ. ഏകദേശം ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ കേട്ടോ. അത്രയും നമ്മൾ വലിച്ചതിന് ശേഷം നമ്മുടെ ആ ഒരു വല നേരെ പൊക്കി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ബോട്ടും ഇതും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് വല കയറുന്ന കാര്യത്തിലൊക്കെ. അത് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. വല പിടിച്ച് കയറ്റാൻ നേരത്ത് സ്രാങ്കിൻ്റെ കണ്ണ് എപ്പോഴും ബാക്ക് സൈഡിലേക്ക് ആയിരിക്കുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വല പിടിക്കുമ്പോൾ ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കൊള്ളിച്ചും മാറ്റിയായി കൊടുക്കേണ്ടി വരും. അപ്പോൾ പണിക്കാർ പറയുമ്പോൾ അതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി കൊടുക്കും. അങ്ങനെ നമ്മുടെ ബോർഡും കാര്യങ്ങളെല്ലാം കയറ്റിയതിന് ശേഷം വല കൈക്ക് പിടിച്ച് ഇങ്ങനെ വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്നത്. അപ്പോൾ വല പിടിച്ച് ഇപ്പോൾ ആദ്യം എത്തി കഴിഞ്ഞപ്പോഴേക്കും ഒരുപാട് ചൊറിയാണ് കേട്ടോ. ചൊറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ജെല്ലി ഫിഷില്ലേ, തീച്ചൊറിയാണ് കാണുന്നത്. നമ്മുടെ മേത്ത് കൊണ്ട് കഴിഞ്ഞാൽ ചൊറിയും. അപ്പോൾ ഈ സാധനം കോടൻ്റെ കയറി തന്നെ ഒരു കാഴ്ച ഉണ്ട്. ശരിക്കും മീനുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരൂല. അപ്പോൾ മീൻ കുറവാണ്, വളരെ കുറവാണ് കിട്ടിയാണ്. ആദ്യത്തെ ആ ഒരു ഇത് തന്നെ നമ്മുടെ അറ്റംപ്റ്റ് തന്നെ പാളിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. കപ്പി പോലും എടുക്കാണ്ട് കോടൻ്റെ കൈക്ക് വലിച്ചാണ്ട് കയറ്റിയത്. അത്രയും ചരക്ക് കുറവാണ്. അങ്ങനെ ഇത് പൊട്ടിച്ചിട്ട് കഴിഞ്ഞപ്പോൾ കാണുന്നവർ കുറച്ച് ചൊറി ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ ഈ അയിലപ്പാര, വറ്റപ്പാര എന്നൊക്കെ പറയുന്ന സാധനം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വേളൂരി ഉണ്ട്, കുറച്ച് ഞണ്ടിൻ്റെ ചെറുതാണുള്ളത്. പിന്നെ ഒരു പാമ്പുണ്ട് കേട്ടോ, കണ്ട. അത് ഞാൻ കയറി വന്നപ്പോൾ ശ്രദ്ധിച്ചാണ് ആ ഒരു പാമ്പിനെ. അപ്പോൾ ഈ പാമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനെ ഉപദ്രവിക്കാത്ത പക്ഷം അത് നമ്മളെയും ഒന്നും ചെയ്യില്ല. അതാണ് നമ്മുടെ വിശ്വാസം. നമ്മൾ ഇതിനെ പിടിച്ചു കഴിഞ്ഞാലൊന്നും ഉപദ്രവിക്കാനായിട്ട് നിൽക്കാറുമില്ല. നേരെ എടുത്ത് കടലിലേക്ക് കളയേണ്ട ചെയ്യണത്. അങ്ങനെ കണ്ട പോട്ടെ, പോയി അവനെ നേരെ കടലിലേക്ക് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കിട്ടിയാണ് തീച്ചോറിയും അതുപോലെ കുറച്ച് മീനുകളേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ശരിക്കും പണി മോശമാണ്. അപ്പോൾ എന്തായാലും ഇനി ഇവിടെ നിന്ന് മാറിയിട്ടേ വലയിടുള്ളൂ. അങ്ങനെ നമ്മുടെ ചേട്ടന്മാരെന്ത് ചെയ്യണം, കിട്ടിയ തീച്ചൊറിഞ്ഞ് ഓരോന്നായിട്ട് പിറക്കി നേരെ കടലിലേക്ക് കളഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ അപകടകാരിയാണ്. കാരണം ശരീരഭാഗത്തിൽ ഉള്ളം കൈ ഒഴികെ ബാക്കി എവിടെ കൊണ്ടുകഴിഞ്ഞാൽ നല്ല ചൊറിച്ചിലൊറിയും. അപ്പോൾ അധികം കൈ കൊണ്ട് നമ്മൾ എടുക്കാറില്ല. അത് കഴിഞ്ഞത് ചെമ്മീൻ കുട്ടന്മാരെ ഉണ്ട് ഈ കാണണം. നോക്കിക്കഴിഞ്ഞാൽ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു കൂന്തലുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൂന്തൽ ചാവാത്ത സമയത്തുണ്ടല്ലോ ഇതിൻ്റെ കളർ എന്ന് വെച്ചാൽ ഇങ്ങനെ ആയിരിക്കുള്ളൂ. നമ്മൾ കണ്ടേക്കണ വേറൊരു ടൈപ്പ് ആയിരിക്കുള്ളൂ. ശരിക്കും ഇങ്ങനെ ട്രാൻസ്പാരൻ്റ് ആയിട്ട് ഉള്ളൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതായത് ചത്തട്ടില്ല ഈ ഒരു കൂന്തൽ. അതുപോലെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ശരീരത്തിൽ ആ ഒരു സെൽസ് കിടന്നിങ്ങനെ മിന്നിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ അവിടെ നിന്ന് കുറച്ച് നീങ്ങിയതിന് ശേഷം നമ്മുടെ അടുത്ത വലയിട്ടുണ്ട്. അപ്പം മീൻ പിടിച്ചേക്കണത് നമ്മൾ തിരിഞ്ഞിട്ടില്ല, കാരണം കുറച്ച് മീനുള്ളതിൻ്റെ പേരിൽ പെട്ടെന്ന് തന്നെ തിരിഞ്ഞ് കഴിയും. അപ്പോൾ അതിൻ്റെ പേരിൽ വലയിട്ടതിന് ശേഷം ഈ മീനൊക്കെ തിരിഞ്ഞ് ഓരോ ബോക്സിലേക്ക് ആക്കുള്ളൂ. ചെമ്മീനം ഒരുപാടുണ്ടെങ്കിലും ഈ കാണേണ്ട പൂവാലൻ ചെമ്മീൻ എന്ന് പറയുന്നത് ഒരു മഞ്ഞ കളർ ഉണ്ടാവും. പിന്നെ ഇതെല്ലാവർക്കും അറിയാൻ പറ്റുന്നുണ്ടാവും, നമ്മുടെ പുള്ളിഞ്ഞണ്ടെന്നും കാവാലൻ ഞണ്ടെന്നൊക്കെ പറയും. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ ഐക്കൂറ അല്ലെങ്കിൽ നെയ്മീൻ. അങ്ങനെ പല നാട്ടിൽ പല പേരായിരിക്കുള്ളൂ. ചെമ്പാൻ എന്നൊക്കെ പറയും. അതിൻ്റെ കുഞ്ഞാണ്ടി കാണുന്നത്. പിന്നെ ഇത് നമ്മുടെ വേളൂരിൽ നിന്ന് നമ്മുടെ നാട്ടിൽ പറയും. ശരിക്കും വറുത്ത് കഴിക്കാനും കറി വെക്കാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു മീനാണ് ഈ വേളൂരി എന്ന് പറയുന്ന മീൻ. പിന്നെ വേറൊരു സാധനത്തിനെ ഞാൻ പലപ്പോഴും പല വീഡിയോസിനും നമ്മൾ കാണിക്കണതാണ്, അതായത് പട്ടത്തി മാന്തൽ എന്ന് പറയോട്ടെ. പട്ടത്തി എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം എന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ ആ ഒരു ഷേപ്പ് കണ്ട ഇങ്ങനെ വിരിഞ്ഞിങ്ങനെ ഇരിക്കും. സോൾ ഫിഷ് എന്ന് ഇംഗ്ലീഷിൽ പറയോട്ടെ. അതുപോലെ ഈ കാണുന്നത് നമ്മുടെ വറ്റക്കുഞ്ഞ് എന്ന് പറയോട്ടെ. കാണാനായിട്ട് നല്ല ഭംഗിയാണ്. നമ്മുടെ ഈ അക്വേറിയത്തിലൊക്കെ ഇട്ട് വളർത്താൻ പറ്റുന്ന കൂട്ടത്തെ അലങ്കാര മത്സ്യങ്ങളുടെ കൂട്ടാണ് അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ. പിന്നെ ഇത് നമ്മുടെ സാധാരണ മാന്തൽ, നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന ഒരു മാന്തൽ തന്നെയാണ് ഈ കാണുന്നത് കണ്ടോ. അങ്ങനെ നമ്മൾ പിടിച്ച ചെമ്മീനും അതുപോലെ തന്നെ മീൻ ഐറ്റംസ് എല്ലാം ഓരോന്നായിട്ട് തിരിഞ്ഞ് ഓരോ കൊട്ടയിലേക്ക് ആക്കിക്കൊണ്ടിരിക്കേണ്ട. അങ്ങനെ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു ഭക്ഷണം ഉണ്ടാക്കലുണ്ട് രാവിലത്തെ. ചെമ്മീപ്പണിക്ക് വന്നിട്ട് ചെമ്മീൻ കറി കൂട്ടാണ്ട് എന്ത് ചെമ്മീപ്പണി അല്ലേ. അപ്പോൾ നമ്മുടെ ചേട്ടന്മാർ രണ്ടുപേരും കൂടി ഇരുന്ന് നല്ല അടിപൊളിയായിട്ട് ചെമ്മീനൊക്കെ ക്ലീൻ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്ന. അപ്പുറം ചെമ്മീൻ ക്ലീൻ ആക്കുമ്പോൾ ഇപ്പുറത്തെ സവാള, തക്കാളി, പച്ചമുളക് അതെല്ലാം ഇവിടെ റെഡിയാക്കണ്ട. അങ്ങനെ എല്ലാം കൂടിയും ഒരുമിച്ചാണ് നമ്മൾ ഒറ്റടിക്ക് അങ്ങോട്ട് റെഡിയാക്കി നല്ല അടിപൊളി ഒരു കറി വെക്കാനായിട്ട് പോകേണ്ട. അങ്ങനെ നമ്മൾ വല വലിച്ചുകൊണ്ട് പോണതിൻ്റെ ബാക്കിൽ കൂടി നമ്മുടെ പൂവാലൻ ചെമ്മീനില്ലേ, അതിങ്ങനെ ചാടിത്തുള്ളി കളിക്കണ ഒരു കാഴ്ച വേണ്ടി കാണുന്നത് നിങ്ങൾ കാണണ്ട. പക്ഷെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ബോട്ടിനെ വലയിലേക്ക് നമ്മൾ ഇട്ടേക്കണ വലയിലേക്ക് ഇത് കയറില്ല. കാരണം വല അടി കൂടെ ആയിരിക്കുള്ളൂ തന്നെ. ഇതെന്ന് വെച്ചാൽ മുകളിലായിരിക്കുള്ളൂ ഇങ്ങനെ തുള്ളിച്ചാടുന്നത്. പക്ഷെ ഇത് പിടിക്കണ ആളുകളുണ്ട് കണ്ട, നമ്മുടെ വള്ളക്കാർ ചേട്ടന്മാർ. അവരിത് കാണുമ്പോൾ തന്നെ വള്ളോട്ടൊരു കറക്കൽ അങ്ങോട്ട് ഇറക്കുമ്പോഴേക്കും ആ ഒരു ഭാഗത്തുള്ള ചെമ്മീൻ മൊത്തം അവരുടെ ആ ഒരു വലയുടെ ഉള്ളിലുണ്ടാവും. അവരുടെ വലയെന്ന് വെച്ചാൽ മുകളിലാണല്ലോ തന്നെ. അങ്ങനെ നമ്മൾ രണ്ടാമത് ഇട്ട വല അങ്ങോട്ട് കയറി തന്നെയാണ് ഈ കാണുന്നത്. ഇതിനകത്ത് നിങ്ങൾ നോക്കാൻ നേരത്ത് കാണാൻ പറ്റും അധികം ചരക്കൊന്നുമില്ല. അപ്പോൾ ഇത് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് എന്താണുള്ളത് നമുക്ക് നോക്കാട്ടാ. അങ്ങനെ നമ്മുടെ കോടൻ്റെ കയറി വന്ന് മൂട് വല പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ അതേ ചെമ്മീൻ വീണുണ്ടാ. നല്ല അടിപൊളി പൂവാലൻ ചെമ്മീനാണ്ട് ഈ കാണുന്നത്, നോക്കി കണ്ട. അങ്ങനെ അടുത്ത വലയിട്ട് നേരെ ഞങ്ങൾ കലവറിയിലേക്ക് കയറി നേരെ ചട്ടി ചൂടാക്കിയിട്ട് എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടാ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെമ്മീൻ പണിക്ക് പോയവർക്കൊക്കെ അറിയാൻ പറ്റും ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിയലാണ്. ഈ ചെമ്മീൻ പണിക്ക് ഒരു വലയിട്ട് അത് കഴിഞ്ഞ് അത് തിരിഞ്ഞ് കഴിയുമ്പോഴേക്കും അടുത്ത വല കയറി വരും. എപ്പോൾ നോക്കിയാലും തിരിയൽ തന്നെയാണ്. നമ്മൾ ഇരുന്ന് ഓരോന്ന് തിരിഞ്ഞ് മാറ്റണം. അങ്ങനെ അത് എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അതിനകത്ത് കടുകുട് പൊട്ടണ കുറച്ച് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാട്ടെ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹിന്ദിക്കാരുടെ കറിയും അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരൊക്കെ കറി എന്ന് പറഞ്ഞാലേ വേറെ ലെവലാണ്. നാട്ടുകാരുടെ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ അരിഞ്ഞു വെച്ചിരുന്ന സവാളയും അതുപോലെ തന്നെ പച്ചമുളകും കാര്യങ്ങളെല്ലാം നന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് വഴറ്റി അങ്ങോട്ട് എടുക്കാട്ടെ. അങ്ങനത്തെ ആവശ്യത്തിന് ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാട്ടെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബോട്ടിലൊക്കെ അറിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ആക്കാനായിട്ട് മെയിനായിട്ടുള്ള ഘടകമെന്ന് വെച്ച് കഴിഞ്ഞാൽ കടലിൽ നിന്ന് നമ്മൾ ഫ്രഷായിട്ട് പിടിക്കണ ഒരു മീൻ തന്നെയുണ്ട്. ചിലപ്പോൾ നമ്മൾ ബോട്ടിൽ വെക്കണ കൂട്ടത്തെ ഒരു കറി വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് കിട്ടണമെന്നില്ല. കാരണം മെയിനായിട്ട് പറയുകയാണെങ്കിൽ ആ ഒരു മീനിൻ്റെ ആ ഒരു ക്വാളിറ്റിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഐസും കാര്യങ്ങളൊന്നും ഇടാതെയാണ് വെക്കണത്. അങ്ങനെ ആവശ്യത്തിന് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മുളക് പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എരിവ് ഇഷ്ടപ്പെടുന്നവർ കുറച്ച് പേരൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മുടെ ബോട്ടിലൊക്കെ കറിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എരിവ് കൂടുതലായിരിക്കും. അത് ആ ഒരു എരിവിലിരുന്ന ആ ഒരു ചൂട് ചോറും കറിയൊക്കെ തിന്നാനായിട്ട് കടലിൽ നോക്കിയിരുന്ന് തിന്നാനായിട്ട് ഒരു പ്രത്യേകതരം വൈബാണ്. അങ്ങനെ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മുളക് പൊടിയും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് പിടിപ്പിക്കാതെ. അധികം ആർഭാടങ്ങളൊന്നും ഇല്ലാത്തൊരു സിമ്പിൾ കറിയാണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ആ ഒരു തക്കാളിയും കൂടിയും അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി ചേർക്കട്ടെ. ഞാൻ മുന്നേ പറഞ്ഞ പോലെ അധികം ആർഭാടങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന നമ്മുടെ ചെമ്മീനും അതുപോലെ ഒരു 3-4 കൂന്തലിൻ്റെ കഷ്ണങ്ങളും ഉണ്ടായിരുന്നുണ്ട്. അതും നേരെ ആ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് കുറച്ച് നേരം അങ്ങോട്ട് മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞിട്ട് കറി റെഡി. അങ്ങനെ നമ്മുടെ പാത്രത്തിൻ്റെ മൂടിക അങ്ങോട്ട് എടുത്ത് മാറ്റിയപ്പോഴേക്കുണ്ടല്ലോ നല്ല അടിപൊളി സ്മെല്ലാണ്ട് ഇങ്ങനെ മൂക്കിലടിച്ച് കയറിയത്. എന്ത് തന്നെയായാലും നല്ല അടിപൊളിയായിട്ട് കറി വെന്തിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് നേരം കൂടി ആ ഒരു വെള്ളവും കാര്യങ്ങളൊക്കെ ഒന്ന് വറ്റിച്ച് ഒരു റോസ്റ്റ് പരുവത്തിലാക്കി എടുക്കുമ്പോഴേക്കും സംഭവം കളറായിട്ടാണ്. ഇത് കണ്ടോ നോക്കി, നല്ല അടിപൊളി ചെമ്മീൻ കറിയിട്ടാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും വായിന്ന് വെള്ളം തന്നെ ഇത് കണ്ടിട്ട്. കാണാൻ നേരത്ത് ചെമ്മീൻ അച്ചാറ് കൂട്ടുണ്ടാവും, പക്ഷെ എന്നാലും നിങ്ങൾ തെറ്റിയിരിക്കരുത്. ഇത് നല്ല ചെമ്മീൻ റോസ്റ്റാണ്ട, നല്ല അടിപൊളി ചെമ്മീൻ കറിയായിരുന്നു കണ്ട. അപ്പോൾ അതേ നമ്മുടെ ചേട്ടൻ എല്ലാവർക്കും ഓരോന്നായിട്ട് ഓരോ പാത്രത്തിലേക്ക് ചോറിങ്ങനെ വിളമ്പി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആകെ ഒരു വിഷമം ഉണ്ടായുള്ളൂ എനിക്ക്. കാരണം വേറൊന്നുമല്ല,
ചെമ്മീൻ അധികം ഉണ്ടായില്ല, കുറച്ചുണ്ടായുള്ളൂ. അതുകൊണ്ട് ആസ്വദിച്ച് അങ്ങോട്ട് കഴിക്കാൻ പറ്റില്ല. കുറച്ചീച്ച എടുത്ത് ആസ്വദിക്കാനേ പറ്റിയുള്ളൂ എനിക്ക്. കണ്ട അങ്ങനെ എല്ലാവർക്കും എത്തുന്ന രീതിയിൽ കറിയും ചോറും എല്ലാം വിളമ്പി നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതെ ഞാനൊന്നും കൂടിയും കാണിച്ചുതരാം. കണ്ട നല്ല അടിപൊളി ചോറും അതുപോലെ തന്നെ നല്ല ചൂട് ചെമ്മീൻ കറിയുടെ. അപ്പോൾ ചെമ്മീൻ കറിയും ചോറും ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാടാ. ഇതുപോലെ ഈ കടലിലിരുന്ന് നല്ല ചോറും അതുപോലെ തന്നെ ചൂട് ചെമ്മീൻ കറിയൊക്കെ കഴിക്കാനായിട്ട് നല്ല അടിപൊളി ഒരു വൈബാണ്. അങ്ങനെ അത് എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയായിട്ട് ഈ കാണുന്നത്. ബോട്ട് നമ്മൾ അടുത്ത വലയിട്ടിട്ട് വല വലിച്ചുകൊണ്ടിരിക്കേണ്ട. ഇപ്രാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാന്തലിൻ്റെ വലയാണ് നമ്മൾ ഇട്ടേക്കണം. അപ്പോൾ സ്രാങ്കുള്ളിലിരുന്ന് ബോട്ട് ഓടിക്കണതിൻ്റെ ഒപ്പം ഭക്ഷണവും കഴിച്ചുകൊണ്ടിരിക്കേണ്ട. നല്ല കിടിലം കിടുക്കാച്ച എപ്പിസോഡായിട്ട് നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോ ഒക്കെ ഉണ്ട്. അതുവരെ ടാറ്റാ.